Hi all, welcome to my channel. So, we already basics of electronics in the previous lessons. Semiconductor and type of semiconductor and intrinsic, extrinsic, n-type, p-type, detail. In the class, we will study p-n junction diode. So, p-type, n-type, class in the link description. That is okay. Detail at p-n, n-type, acceptor, donor, and detail. So, we will concentrate on the PN junction diode. So, P type and N type combine together to form PN junction. So, P type and N type combine PN junction form. Actually, PN junction is very important. All semiconductor devices, PN junction is a concept. Because back to back PN junction diode connected to a transistor, there are semiconductor devices fabricated. But PN junction is a concept clear. So, a basic building block of, sorry, the F. So, this is a basic building block of many semiconductor devices. Now, we can see PM, NM combined chamber. So, we have to P type and we have to the majority carriers holes and white circle is holes. Okay? Minority carriers are electrons and dot. Negative round to acceptor ion. Previous class il padichirundu oru p type il majority carriers undarikkum holes aayirikkum kore holes varikkya minority carriers electrons aanu korchu dotted aayittu electrons varikkya pinne ivide endundavum negatively charged aayittulla acceptor ion undavum n type aagumbo endanu nere reverse aanu majority carriers aanu electrons aayirikkum minority carriers holes aayirikkum pinne positively charged donor ionum undavum appo ina diagram varikkumbol angane sradhikka ee diagram engeyana varakkendathu nammal previous class il padichirundu. I will link in the description and the description. But PM and combine. This is the diffusion means carriers move from higher concentration to lower concentration. Carriers move from higher concentration to lower concentration. That means P type and N type combine. We consider this area in P type in the holes in the carrier and holes majority carriers. That means holes are not. But N type in the N type holes in the minority carriers. Korchu holes matre undavallu. P type in the kooduthal undavum P type in ഇവിടെ കുറവായിരിക്കും അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള രണ്ട് മെറ്റീരിയൽ നമ്മൾ കമ്പൈൻ ചെയ്യുമ്പോൾ ഒരു ഏരിയയിൽ ഒരു മെറ്റീരിയലിൽ എന്താണ് കൂടുതൽ കാരിയേഴ്സ് ഉണ്ട് അടുത്തതിൽ കുറച്ച് കാരിയേഴ്സ് ആണെങ്കിൽ ഈ ഹയർ കൂടുതൽ കാരിയേഴ്സ് ഉള്ള ഏരിയയിൽ നിന്ന് കുറവുള്ള അടുത്തേക്ക് എന്ത് ചെയ്യുന്നു കാരിയേഴ്സ് മൂവ് ചെയ്യുന്നു അതിനെയാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത് ഡിഫ്യൂഷൻ മീൻസ് ദി കാരിയേഴ്സ് മൂവ് ഫ്രം ഹയർ കോൺസെൻട്രേഷൻ ടു ലോവർ കോൺസെൻട്രേഷൻ അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹോൾസിന്റെ കാര്യം എന്താണ് ഹോൾസ് പി ടൈപ്പിൽ കുറേ എണ്ണം ഉണ്ടാവും ബട്ട് എൻ ടൈപ്പിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ അങ്ങനെയാണെങ്കിൽ ഹോൾസ് മൂവ് ഡിഫ്യൂസ് ഫ്രം പി ടൈപ്പ് ടു എൻ ടൈപ്പ് സോ ഇവിടെ എന്താണ് സംഭവിക്കുക ഹോൾസ് ഡിഫ്യൂസ് ഫ്രം പി ടൈപ്പ് ടു എൻ ടൈപ്പ് In electrons, electrons N type is majority carriers, P type is minority carriers. So, N type is cooler electrons, but P type is corrupt electrons. So, N type is electrons diffused to P type. So, electrons diffused from N type to P type is electrons diffused down. അപ്പോൾ ഒരു ഒരു സൈഡിൽ നിന്ന് ഹോൾസ് ജംഗ്ഷനിലേക്ക് വരുന്നു വേറൊരു സൈഡിൽ നിന്ന് ഇലക്ട്രോൺസ് ജംഗ്ഷനിലേക്ക് വരുന്നു അപ്പോൾ ഈ ജംഗ്ഷനിൽ എന്തായിരിക്കും സംഭവിക്കുക ഇലക്ട്രോണും ഹോളും എന്താവും റീകമ്പൈൻ ചെയ്യും അല്ലേ ഒരു സൈഡിൽ നിന്ന് ഹോൾസ് ഇങ്ങോട്ട് മൂവ് ആയി വരുന്നു മറ്റേ സൈഡിൽ നിന്ന് ഇലക്ട്രോൺസ് വരുന്നു സോ അറ്റ് ജംഗ്ഷൻ എന്താണ് ഇലക്ട്രോൺ ഹോൾ റീകോമ്പിനേഷൻ ഒക്കേഴ്സ് അപ്പൊ എന്താണ് ഇലക്ട്രോൺ ഹോൾ റീകോമ്പിനേഷൻ എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പ്രീവിയസ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ നമുക്കിപ്പോ ഒരു കോവാലൻ ബോണ്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അതിൽ രണ്ട് ഇലക്ട്രോൺസ് ഉണ്ടാവും കോവാലൻ ബോണ്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും ഇലക്ട്രോൺസ് ഉണ്ടാവും ഒരു ഫ്രീ ഇലക്ട്രോൺ ആവും അതാണ് നമ്മളുടെ ചാർജ് കാരിയേഴ്സ് അല്ലാതെ ഈ കോവാലൻ ബോണ്ടിനുള്ളിലുള്ള ബാലൻസ് ഇലക്ട്രോൺ അല്ല കണ്ടക്ട് ചെയ്യുന്നത് കണ്ടക്ട് ചെയ്യുന്ന എന്താണ് കോവാലൻ ബോണ്ടിൽ നിന്ന് പുറത്ത് കിടക്കുന്ന എന്താണ് കണ്ടക്ടിങ് ഇലക്ട്രോൺസ് അതായത് ഫ്രീ ഇലക്ട്രോൺസ് ആണ് അപ്പൊ ഇവിടുന്ന് കോവാലൻ ബോണ്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ എന്താണ് ഇലക്ട്രോൺസ് ഫ്രീ ആവുന്നു അപ്പോഴുണ്ടാവുന്ന അവിടെയുള്ള വേക്കൻസി ആണെന്ത് ഹോൾ അപ്പൊ ഒരു ഇലക്ട്രോണും ഹോളും പെയർ ആയിട്ടാണ് ജനറേറ്റ് ആവുന്നത് ഒരു ഇലക്ട്രോൺ ഫ്രീ ആയി പുറത്തേക്ക് പോകുമ്പോൾ അവിടെയുള്ള വേക്കൻസി ആണ് ഹോൾ ഇനി ഒരു ഇലക്ട്രോൺ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരികയാണ് ഈ ഹോളിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എന്തായിരിക്കും അത് വീണ്ടും എന്താവും അവിടുത്തെ ബാലൻസ് ഇലക്ട്രോൺ ആയി മാറും
ഓക്കെ. അപ്പൊ ഇലക്ട്രോൺ ഹോൾ റീകമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്ക് ചാർജ് ക്യാരിയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ഫ്രീ ഇലക്ട്രോൺ അല്ലെങ്കിൽ ഹോൾസ് ആണ് ചാർജ് ക്യാരി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇലക്ട്രോൺ ഹോൾ റീകമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫ്രീ ഇലക്ട്രോണും ഇല്ല ഹോളും ഇല്ല. ദാറ്റ് മീൻസ് എന്താണ്, അവിടെ പിന്നെ ഇമ്മൊബൈൽ അയോൺ ആയിരിക്കും ഉണ്ടാവുക. അതാണ് നമ്മൾ അക്സെപ്റ്റർ അയോൺ, ഡോണർ അയോൺ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഇലക്ട്രോൺ ഹോൾ റീകോമ്പിനേഷൻ ആണ് ഇവിടെ സംഭവിക്കുന്നത്, ഈ ജംഗ്ഷനിൽ സംഭവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ജംഗ്ഷനിലുള്ള എന്താണ് ഇലക്ട്രോൺസും ഹോൾസും എല്ലാം കൂടെ റീകമ്പൈൻ ചെയ്ത് ജംഗ്ഷനിൽ ചാർജ് ക്യാരിയേഴ്സ് ഒന്നും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവും. അതാണ് നമ്മുടെ ഡയഗ്രത്തിൽ വരച്ചിരിക്കുന്നത്. ഇവിടെ എന്താണ്, ഈ ജംഗ്ഷനിൽ എന്തായിരിക്കും, ഇലക്ട്രോൺസും ഉണ്ടാവില്ല ഹോൾസും ഉണ്ടാവില്ല, കാരണം ഫ്രീ ഇലക്ട്രോണും ഹോളും റീകമ്പൈൻ ചെയ്യും. ബട്ട് ബാക്കി പിന്നെ അവിടെ എന്തുണ്ടാവും, നമ്മുടെ അയോൺസ് ഉണ്ടാവും, അക്സെപ്റ്റർ അയോണും ഡോണർ അയോണും. ഡോണർ അയോൺ എന്ത് ചാർജാണ്, പോസിറ്റീവ്ലി ചാർജാണ്. അക്സെപ്റ്റർ അയോൺ നെഗറ്റീവ് ചാർജാണ്. അപ്പൊ ഈ ജംഗ്ഷനിൽ എന്തായിരിക്കും, ഒരു സൈഡിൽ പോസിറ്റീവ് ചാർജുള്ള ഡോണർ അയോണും അടുത്ത സൈഡിൽ നെഗറ്റീവ് ചാർജുള്ള അക്സെപ്റ്റർ അയോണും മാത്രമായിട്ട് മാറും. അപ്പൊ ഈ ജംഗ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആയില്ലേ. ഈ പെർട്ടിക്കുലർ ജംഗ്ഷനെ പറയുന്നതാണ് ഡിപ്ലീഷൻ റീജിയൻ. പേര് വന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്ലീറ്റഡ് എവേ ചാർജ് ക്യാരിയേഴ്സ്, അതിനാണ് ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറഞ്ഞത്. ദിസ് ഡിപ്ലീറ്റഡ് എവേ ചാർജ് ക്യാരിയേഴ്സ്, കാരണം ഇവിടെ ചാർജ് ക്യാരിയേഴ്സ് ഒന്നുമില്ല, ഇലക്ട്രോണും ഹോളും റീകമ്പൈൻ ആയിപ്പോയി. അപ്പൊ ഇവിടെ ചാർജ് ക്യാരിയേഴ്സ് ഒന്നും ഇല്ലാത്ത ആ റീജിയൻ ആണെന്ന് പറയുന്നത് ഡിപ്ലീഷൻ റീജിയൻ. അപ്പൊ ഇവിടെ എന്താണ്, ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാവും, ഒരു സൈഡിൽ പോസിറ്റീവും മറ്റേ സൈഡിൽ നെഗറ്റീവ് ആയിട്ടുള്ള. ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് പറയുന്നതാണ് ബാരിയർ പൊട്ടൻഷ്യൽ. ഇതൊക്കെ ഇലക്ട്രോണിക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്, ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടതാണ് ഇലക്ട്രോണിക്സിൽ എന്താണ് ഡിപ്ലീഷൻ റീജിയൻ, എന്താണ് ബാരിയർ പൊട്ടൻഷ്യൽ എന്നൊക്കെ. ഓക്കെ, ഈ ബാരിയർ പൊട്ടൻഷ്യലിന്റെ വാല്യൂ അറിഞ്ഞിരിക്കണം. ഇത് സിലിക്കന്റെ കേസിൽ 0.7 വോൾട്ട് ആണ് ബാരിയർ പൊട്ടൻഷ്യൽ, ജർമേനിയത്തിന്റെ കേസിൽ എന്താണ് 0.3 വോൾട്ട് ആണ് ബാരിയർ പൊട്ടൻഷ്യൽ. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ജംഗ്ഷനിൽ എന്താണ് ക്യാരിയേഴ്സ് ഒന്നുമില്ല, അവിടെ എന്താണ് ഇമ്മൊബൈൽ ആയിട്ടുള്ള അയോൺസ്, മൊബിലിറ്റി ഇല്ലാത്ത കുറെ അയോൺസ് മാത്രമായി. അവിടെ അങ്ങനെ എന്തായി, ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടായി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എന്താണ് ഇവിടെയുള്ള ഈ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ എന്തായിരിക്കും, ഒരു ഇവിടെ നിന്നുള്ള ഇലക്ട്രോൺസ് വീണ്ടും ഇങ്ങോട്ടേക്ക് ജംഗ്ഷനിലേക്ക് ഇനിയും ഡിഫ്യൂസ് ആവില്ല, ഇവിടെയുള്ള ഹോൾസ് ഇങ്ങോട്ടേക്ക് ഡിഫ്യൂസ് ആവില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താണ് ഒരു ഡിഫ്യൂഷൻ എന്നുള്ള പ്രോസസ് തന്നെ എന്താവും, സ്റ്റോപ്പ് ആവും. പിന്നെ അവിടെ എന്താണ് ഒരു മൂവ്മെന്റും ഇല്ല, ഇലക്ട്രോൺസ് ഇവിടെ ഉള്ള ഇലക്ട്രോൺസ് ബാക്കിയുള്ളവർക്കെല്ലാം അവിടെ തന്നെ ഉണ്ടാവും, ഹോൾസും അവിടെ തന്നെ ഉണ്ടാവും, ഒന്നും ജംഗ്ഷനിലേക്ക് വരികയോ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ കണ്ടക്ഷൻ ഉണ്ടാവോ, കണ്ടക്ഷൻ ഉണ്ടാവില്ല. ഇനി ഈ പി എൻ ജംഗ്ഷൻ ഡയോഡ് കണ്ടക്ട് ചെയ്യണമെങ്കിൽ ഒരു പി എം എന്നും കമ്പൈൻ ചെയ്ത് വെച്ചപ്പോൾ ഉള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇനി ഈ പി എൻ ജംഗ്ഷൻ ഡയോഡ് ഓൺ ആകണമെങ്കിൽ, കണ്ടക്ട് ചെയ്യണമെങ്കിൽ എന്താണ്, ഈ ബാരിയർ പൊട്ടൻഷ്യൽ എത്രയാണോ അതിനെക്കാട്ടി ഹയർ ആയിട്ടുള്ളൊരു എക്സ്റ്റേണൽ എനർജി കിട്ടണം. ദാറ്റ് മീൻസ് ഇവിടെയുള്ള ഇലക്ട്രോൺസിന് എന്താണ്, ഈ അപ്പുറത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്താലേ കറണ്ട് ആവുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് മൂവ് ചെയ്യണമെങ്കിൽ അവർക്ക് നടുക്ക് ഇപ്പൊ നമ്മളൊരു മതിൽ കെട്ടിയെന്ന് വിചാരിച്ചാൽ മതി, ആ വോളിന് എത്ര ഹൈറ്റ് ഉണ്ടോ അതിനെക്കാട്ടി ഹൈറ്റിൽ ഇലക്ട്രോൺസിന് ചാടി അപ്പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഹോൾസിന് അപ്പുറത്തേക്ക് ചാടി പോകണം. അങ്ങോട്ടേക്ക് പോകണം എന്തിനാണ്, അപ്പൊ അവർക്ക് അത്ര എനർജി വേണം, ഒരു എത്ര പൊക്കമുണ്ടോ ആ മതിലിന് അത്രയും പൊക്കത്തിൽ ചാടിയാലേ നമുക്ക് അപ്പുറത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ അത്രയും എനർജി വേണം ഈ ഹോൾസിനും ഇലക്ട്രോൺസിനും. ആ എനർജി കൊടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എക്സ്റ്റേണലി എന്ത് ചെയ്യണം, ഒരു പവർ സപ്ലൈ കണക്ട് ചെയ്യണം. എന്നിട്ട് ആ പവർ സപ്ലൈ കണക്ട് ചെയ്തിട്ട് എപ്പോഴാണോ ഈ ബാരിയർ പൊട്ടൻഷ്യലിനെക്കാട്ടി ഹൈ വോൾട്ടേജ് വരുന്നത്, ബാരിയർ പൊട്ടൻഷ്യൽ നമ്മൾ എത്ര പറഞ്ഞത്, സിലിക്കണ് 0.7 വോൾട്ട് ആണ്, ജർമേനിയത്തിന് 0.3 വോൾട്ട് ആണ്, ഇതിലും ഹൈ ആയിട്ടൊരു പൊട്ടൻഷ്യൽ നമ്മൾ എക്സ്റ്റേണലി കണക്ട് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും, ഈ ഇലക്ട്രോണിക്സിനും ഹോൾസിനും എക്സ്ട്രാ എനർജി കിട്ടും, പിന്നെ അവരെന്ത് ചെയ്യും, കണ്ടക്ട് ചെയ്യും. ഇതാണ് നമുക്ക് പി എൻ ജംഗ്ഷൻ ഡയോഡിൽ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇത് അറിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് അതിന്റെ അടുത്തടുത്ത ടോപ്പിക്കിലേക്ക് കറക്റ്റ് ആയിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, വെൻ പി ആൻഡ് എൻ ടൈപ്പ് ആർ കമ്പൈൻ ടുഗദർ എന്നാണ്, ഹോൾസ് ഡിഫ്യൂസ് ഫ്രം പി ടൈപ്പ് ടു എൻ ടൈപ്പ്, ഇലക്ട്രോൺസ് ഡിഫ്യൂസ് ഫ്രം എൻ ടൈപ്പ് ടു പി ടൈപ്പ്, അ ജംഗ്ഷൻ ഇലക്ട്രോൺ ഹോൾ റീകോമ്പിനേഷൻ ഒക്കേസ്, പിന്നെ ഇവിടെ എന്താണ് ചാർജ് ക്യാരിയേഴ്സ് ആർ ഡെപ്ലീറ്റഡ് എവേ ഫ്രം ദ ജംഗ്ഷൻ, ദാറ്റ് ജംഗ്ഷൻ ഈസ് നോൺ ആസ് ഡെപ്ലീഷൻ റീജിയൻ, അവിടെ ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണെന്ത് ബാരിയർ പൊട്ടൻഷ്യൽ, അവിടുത്തെ ഇത്രയാണ് പൊട്ടൻഷ്യൽ, സിലിക്കണ് 0.7 വോൾട്ടും ജർമേനിയത്തിന് 0.3 വോൾട്ടും ആണ്. സൊ വെൻ പി എൻ ജംഗ്ഷൻ ഫോംഡ് ഹോൾസ് ഡിഫ്യൂസ് ഫ്രം പി സൈഡ് ടു എൻ സൈഡ്, ഇലക്ട്രോൺ എന്താണ് എൻ സൈഡ് ടു പി സൈഡ് ഡിഫ്യൂസ് ആവും, ഇലക്ട്രോൺ ഹോൾ ഡീകോമ്പിനേഷൻ ഒക്കെ സെറ്റ് ജംഗ്ഷൻ, ദെൻ ചാർജ് ക്യാരിയേഴ്സ് ആർ ഡെപ്ലീറ്റഡ് എവേ ഫ്രം ദ ജംഗ്ഷൻ, ദിസ് ഈസ് നോൺ ആസ് ഡെപ്ലീഷൻ റീജിയൻ, ദിസ് റീജിയൻ കണ്ടെയ്ൻസ് ഓൺലി ഇമ്മൊബൈൽ അയോൺസ്, ഈ അയോൺസ് എല്ലാം എന്താണ് ഇലക്ട്രിക്കലി ചാർജ് ആണ്, ഒന്നുകിൽ പോസിറ്റീവ് ചാർജ് അല്ലെങ്കിൽ നെഗറ്റീവ് ചാർജ് ആണ്. സോ ഡെപ്ലീഷൻ റീജിയൻ ഈസ് ഓൾസോ നോൺ ആസ് സ്പേസ് ചാർജ് റീജിയൻ, ഇങ്ങനെ ഒരു പേരുണ്ട് ഡെപ്ലീഷൻ റീജിയൻ. പക്ഷെ മെയിൻലി നമ്മൾ എപ്പോഴും ഡെപ്ലീഷൻ റീജിയൻ എന്നാണ് പറയുക. ദെൻ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയായിരിക്കും, അതിന്റെ ബാരിയർ പൊട്ടൻഷ്യൽ ആയിരിക്കും 0.7 ഉം 0.3 ആയിരിക്കും. ഇനി നമുക്ക് ഇതിന്റെ ഡയോഡിന്റെ സിമ്പിൾ അറിയില്ലേ, ഇതാണ് ഡയോഡിന്റെ സിമ്പിൾ. ഓക്കെ,
അപ്പോൾ ഇവിടെ ഈ പി ലെയർ ഇത് പി ഇത് എൻ ആണെങ്കിൽ ഈ പി ലെയറിന്റെ ടെർമിനലിലാണ് ആനോഡ് എന്ന് പറയുക, മറ്റേതാണെന്ത് കാഥോഡ്. ഇനി ഇവിടെ നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കറണ്ട് ഒരു ഡയറക്ഷനിൽ മാത്രമേ മൂവ് ചെയ്യുള്ളൂ, ഓപ്പോസിറ്റ് ഡയറക്ഷൻ മൂവ് ചെയ്യില്ല, ഒരു ഡയറക്ഷൻ മാത്രമേ മൂവ് ചെയ്യുള്ളൂ. അത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവണമെങ്കിൽ നമുക്ക് ഇനി അടുത്ത ബയാസിംഗ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോഴാണ് ഈ ഒരു പോയിന്റ് ക്ലിയർ ആയിട്ട് മനസ്സിലാവുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്താണ് ബയാസിംഗ്, അത് രണ്ട് ടൈപ്പ് ഉണ്ട്, ഫോർവേഡും റിവേഴ്സും. അപ്പോൾ ഓരോ ഫോർവേഡ് ബയാസ് ചെയ്യുമ്പോൾ എന്താണ് ഡയോഡിൽ സംഭവിക്കുക, റിവേഴ്സ് ബയാസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നൊക്കെ നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. ഇപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്, ഒരു പിയും എന്നും കമ്പൈൻ ചെയ്ത് പി എൻ ജംഗ്ഷൻ ഡയോഡ് ഫോം ചെയ്ത് വെച്ചു. അപ്പൊ അവിടെ എന്താണ്, അവിടെ ജംഗ്ഷനിലൊരു ഡെപ്ലീഷൻ റീജിയൻ ഒക്കെ ആയിട്ട് അവിടെ ഒരു കണ്ടക്ഷനും ഇല്ലാണ്ടിരിക്കുന്ന ഒരു ഡിവൈസ് ആയിട്ടാണ് നമുക്ക് ഇതിനെ അറിയുന്നത്. ഇനി ഇതിന് കണ്ടക്ഷൻ ചെയ്യണമെങ്കിൽ ഇവിടെ എന്താണ്, ഇവിടെ ഒരു പവർ സപ്ലൈ കണക്ട് ചെയ്യണം. അപ്പൊ സപ്ലൈ കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇത് കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. സോ നിങ്ങൾക്ക് ക്ലാസ്സിൽ ഇൻട്രസ്റ്റ് ആയി തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.